നമസ്കാരം രുചികട ലോകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്റ്റാർട്ടറായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ വെച്ചുള്ള ഒരു സ്റ്റാർട്ടറാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കൻ പോപ്കോൺ ആണ്. അപ്പോൾ ഈ ചിക്കൻ പോപ്കോൺ എന്ന് പറയുമ്പോൾ നമുക്ക് പല വെറൈറ്റി പല ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ തന്നെ വ്യത്യസ്തമായ രീതിയിലൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒരു തരത്തിലാണ് നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ സ്റ്റാർട്ടറായിട്ടും അതുപോലെ മക്കൾക്കൊക്കെ സ്നാക്സ് ആയിട്ട് സ്കൂളിലേക്കും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ എന്തായാലും നോക്കാം എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കി. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്. അപ്പോൾ ബോൺലെസ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്ത് എടുത്തതാണ്. ആദ്യം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതിലേക്ക് 1 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലോർ, അതുപോലെ 1/2 കപ്പ് മൈദ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. നമ്മൾ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒറിഗാനോ അല്ലെങ്കിൽ മിക്സഡ് ഹെർബ്സ് ചേർക്കണം. ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ സോസൊക്കെ ചേർത്ത് അതിലേക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു കോൺഫ്ലോറും മൈദയും കൂടെ മിക്സ് ചെയ്തല്ലോ, അത് ഒരു 3 ടേബിൾ സ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കോട്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമുക്കൊരു 10-15 മിനിറ്റ് വയ്ക്കാം. അപ്പോൾ നമ്മളിത് കുറച്ച് സമയം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഇത്രയും നമ്മൾ കോൺഫ്ലോറും അതുപോലെ തന്നെ മൈദ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇത്രയും ബാക്കിയുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്യുമ്പം ഇങ്ങനെ ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ്ചറിൽ ജസ്റ്റ് കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാ പീസും അങ്ങനെ ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തു, നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി സിം ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏതാണ്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് സ്റ്റാർട്ടറൊക്കെ ആയിട്ട് ഗസ്റ്റ് വരുമ്പം ഉണ്ടാക്കാം. അതുപോലെ തന്നെ കിഡ്സ് പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം മക്കളെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ കുട്ടികളൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞ് നമ്മളെ എവിടുന്ന വാങ്ങിച്ചതെന്ന് വരെ ചോദിക്കും. അപ്പോൾ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോന്നൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക കൂടെ ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.